ഇതൊക്കെ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സംഭവങ്ങൾ, അതായത് ഒരു ആർട്ടിസ്റ്റിന് വേണ്ട സംഭവങ്ങളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും ഒക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ അഡ്വാൻസ് ക്ലാസ്സിലാണ് വരിക. അതിൽ നമ്മൾ ക്ലോക്കും വാൾ ഡെക്കേഴ്സും നെയിം പ്ലേറ്റും ബർത്ത് ഡീറ്റെയിൽസും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അതിൻ്റെ അത് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മളുടെ ബേസിക് ക്ലാസ്സിലോട്ട് കിടക്കാം. നമ്മൾ ബേസിക് ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുക്ക് മാർക്ക് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പോൾ ഓതുന്നവർക്കും അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബൈബിൾ വായിക്കുന്നവർക്കും രാമായണം വായിക്കുന്നവർക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള അവർക്ക് പ്രായമായവരാണല്ലോ കൂടുതലും ചെയ്യല്ലാത്തവരും ചെയ്യൂല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, എല്ലാവരും ചെയ്യും. പക്ഷെ അവർക്കൊക്കെ എന്ന് പറയാനായിട്ട് നമ്പർ പേജ് വെക്കാനോ അതെല്ലാം തപ്പി കണ്ടുപിടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞിട്ടും നമുക്ക് അവർക്ക് ഗിഫ്റ്റ് ചെയ്യാം. അവർക്ക് ഇഷ്ടപ്പെട്ട, ഇപ്പോൾ നമുക്ക് ഗിഫ്റ്റ് ചെയ്യുമ്പോൾ വായിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോഡ്സ് എന്തെങ്കിലും എഴുതി കഴിഞ്ഞിട്ടും ഇതിൽ പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ടും ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. ബുക്ക് മാർക്കിന് നമ്മൾ ഇതുപോലെ ടെസ്റ്റിലൊക്കെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഫോണിന് ഇട്ടുന്നു മാത്രം. അപ്പോൾ ഇതുപോലത്തെ ടെസ്റ്റിലൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ബുക്ക് മാർക്ക് ഉണ്ടാക്കുക. പിന്നെ ഒരു 3-4 ടൈപ്പ് കീ ചെയിൻ, ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള കീ ചെയിനാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു മിനിറ്റ്. നമ്മുടെ കിറ്റിലുണ്ടാവുക ഇതുപോലത്തെ വലിയ ഒരു മോൾഡാണ് ഉണ്ടാവുക. അപ്പോൾ സ്ഥലപരിമിതിക്ക് വേണ്ടിയിട്ടും പിന്നെ എനിക്ക് ഇങ്ങനെ ചെറിയ പീസായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പീസാക്കിയേക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ്, ഇതും സെയിം മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഇത് കീ ചെയിൻ ചെയ്യാം, ഫ്രിഡ്ജ് മാഗ്നറ്റ് ചെയ്യാം, പിന്നെന്താ ഒരുപാട് സംഭവങ്ങൾ ഇതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ തന്നെയല്ല, റെസിൻ ആർട്ടിൻ്റെ എല്ലാ മോൾഡുകളും മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യുന്ന സംഭവമാണ്. അത് നമ്മുടെ ഐഡിയയും നമ്മുടെ തലയൊക്കെ പോലെ ഇരിക്കും അതെങ്ങനെ ഏത് രീതിയിൽ യൂസ് ചെയ്യാം എന്നുള്ളത്. ചിലപ്പോൾ നമുക്ക് ഒരു അബദ്ധം പറ്റി നമ്മളതിനെന്തെങ്കിലും ചെയ്ത് അയ്യോ ഇതിങ്ങനെ ആയല്ലോ എന്നാലും ധൈര്യത്തോടെ ഇൻസ്റ്റയിലോ FBയിലോ ഒക്കെ പോസ്റ്റ് ചെയ്യും. ചിലപ്പോൾ അതായിരിക്കും വൈറലാവുന്നതും ട്രെൻഡാവുന്നതും. പല മിസ്റ്റേക്കുകളുമാണ് ഭാവിയിൽ പുതിയ കണ്ടുപിടുത്തങ്ങളായിട്ട് മാറിയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ നമ്മളൊരു കോസ്റ്റർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിതൊരു റൗണ്ടായിരിക്കാം വരെ, റൗണ്ടിൽ ഞാൻ വർക്ക് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇത് സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ഇതിലും ചെയ്യുന്നത്. റൗണ്ടിൽ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിലൊരു നമ്മൾ ഫോട്ടോ വെച്ചിട്ടൊരു വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ പഠിക്കുന്നത്. ഓക്കെ.